അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധ റമളാനിലെ മഗ്ഫിറത്തിന്റെ 10-ലെ രണ്ടാമത്തെ ദിവസമാണ്. അതായത് 12-ാം രാവാണ് നമുക്ക് കടന്നു വന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇതുവരേക്കും നോറ്റ നോമ്പുകൾ, ചെയ്ത സൽക്കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിക്കുമാരാകട്ടെ. പരലോകത്ത് നമുക്ക് വേണ്ടി പരിശുദ്ധ റമളാൻ മാസം ഗുണമായി സാക്ഷി നിൽക്കുന്നവരെ കൂട്ടത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ സർവ്വ മുറാദുകൾ, ദുനിയവിയും ഉഖ്റവിയുമായ സർവ്വ ഹാജത്തുകൾ അല്ലാഹു തആല ഈ മജ്ലിസിൽ ചൊല്ലുന്ന ദിക്റുകളെ കാരണത്താൽ അല്ലാഹു തആല നമുക്ക് നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആദ്യമെന്റെ കൂടെ ഇസ്തിഗ്ഫാർ ഏറ്റു ചൊല്ലണം. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. استغفروا ربكم إنه كان غفارا استغفر الله العظيم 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 استغفر الله العظيم. അല്ലാഹുവേ, നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും وزينوا ألسنتكم بقوله لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നമുക്കിനി പരിശുദ്ധ റമളാനിലെ ഓരോ ദിനങ്ങൾ ചൊല്ലേണ്ട അതിപ്രധാനപ്പെട്ട ദിക്ർ 33 തവണ എന്റെ കൂടെ എല്ലാവരും ഏറ്റുചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله
وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇനി പരിശുദ്ധ റമദാനിലെ രണ്ടാമത്തെ പത്തിൽ മഗ്ഫിറത്തിന്റെ പത്താണ്. ആ പത്തിൽ ധാരാളം അല്ലാഹുവിനോട് മഗ്ഫിറത്ത് ചോദിക്കണം. അതാണ് നമുക്ക് ചൊല്ലാനുള്ളത്. എല്ലാവരും എൻ്റെ കൂടെ എൻ്റെ ഖലാസോടെ തന്നെ 33 തവണ വീതം ഏറ്റു ചൊല്ലുക. اللهم اغفر لي ذنوبي يا رب العالمين. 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 അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി ചൊല്ലാനുള്ള അതിപ്രധാനപ്പെട്ട ഇന്നത്തെ ദിവസം ചൊല്ലേണ്ട മുഹിമായ ഫത്താഹി എന്ന അല്ലാഹുവിന്റെ നാമത്തെയാണ്. ഈ ഒരു നാമത്തിന്റെ മഹത്വം, ഈ ഒരു ഇസ്മിന്റെ മഹത്വം വല്ലാത്ത അത്ഭുതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക്, ഈ ദിക്ർ ചൊല്ലുന്ന അടിമകൾക്ക് വിജയങ്ങളുടെ എല്ലാ കവാടങ്ങൾ തുറന്നു കൊടുക്കും. ഈ ദിക്റിന്റെ മഹത്വമാണ്. അവനിക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി നാൾക്ക് നാൾ വർദ്ധിച്ചു വരും. അതേപോലെ തന്നെ അവന്റെ മനസ്സ് അല്ലാഹു അവന്റെ നൂറുകൊണ്ട് പ്രകാശിപ്പിക്കും. അവന്റെ കാര്യങ്ങളെല്ലാം അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും.
ഇത്രയും മഹത്വമുള്ള ദിക്റാണ് മഹാന്മാർ പഠിപ്പിച്ചത്. 71 ആ ഒരു ആദതിൽ തന്നെ നമുക്ക് ചൊല്ലാം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. യാ ഫത്താഹു യാ അല്ലാഹ്, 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 യാ ഫത്താഹു യാ അല്ലാഹ്. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ, അല്ലാഹുവേ നീ സ്വീകരിക്കണം അല്ലാഹ്. നമുക്കിനി സ്വലാത്തു സആദ ചൊല്ലണം. എല്ലാവരും എൻ്റെ കൂടെ ഏറ്റു ചൊല്ലുക. സ്വലാത്തു സആദയുടെ മഹത്വം നമുക്കൊക്കെയും അറിയാം. ഒറ്റ സ്വലാത്ത് ചൊല്ലുമ്പോൾ 6 ലക്ഷം
സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം അള്ളാഹു നമ്മുടെ അക്കൗണ്ടിൽ അന്നേരം രേഖപ്പെടുത്തും. പരിശുദ്ധ റമദാനിലാകുമ്പോൾ അതിന്റെ മഹത്വം എത്രയായിരിക്കും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. 2 ലോകത്തും വിജയിക്കാൻ പറ്റിയ സആദത്തുദ്ദാറൈൻ 2 ലോകത്തും ഉന്നത വിജയം നമുക്ക് ലഭിക്കാൻ ഈ സ്വലാത്ത് കാരണമാണ്. എല്ലാവരും എൻ്റെ കൂടെ 11 തവണ എഴുന്നേറ്റ് ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. നമുക്കിനി സ്വലാത്തുൽ കമാലിയ ചൊല്ലണം. ഒറ്റ സ്വലാത്ത് ചൊല്ലുമ്പോൾ 14 കോടി സ്വലാത്ത് ചൊല്ലിയതിന്റെ പ്രതിഫലം ലഭിക്കും. എന്നാൽ മഹാന്മാർ അവരുടെ ജീവിതത്തിൽ തെരഞ്ഞെടുത്ത അതിപ്രധാനപ്പെട്ട സ്വലാത്താണ് ഈ സ്വലാത്ത്. അവരുടെ മുഹിമ്മായൊരു സ്വലാത്തായിരുന്നു. ഓരോ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം 10, അതല്ലാത്ത സമയങ്ങളിൽ 100 മദിനേക്കാളേറെ അവർ പതിവാക്കിയത് മഹത്തായ സ്വലാത്ത്. നമുക്കും 11 തവണ വീതം ചൊല്ലാം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد
وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നമുക്കിനി സ്വലാത്തു നാരിയ ചൊല്ലണം. എല്ലാവരും കൂടെ ചൊല്ലുക. നമ്മുടെ സർവ്വ ഹാജത്തുകൾ അല്ലാഹു പൂർത്തിയാക്കി തരാൻ അതിപ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ് സ്വലാത്തു നാരിയ. എല്ലാവരും കൂടെ ചൊല്ലുക. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما
على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحفائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. صل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. നീ കബൂൽ ചെയ്യണം റഹ്മാനേ. അല്ലാഹുവേ നീ സ്വീകരിക്കണം അല്ലാഹ്. എല്ലാവരും നല്ല ഇഖ്ലാസോടെ തന്നെ ആമീൻ ചൊല്ലുക. ഉദ്ദേശങ്ങളും മനസ്സിൽ കരുതുക. ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുകയാണ്. എല്ലാവരും നിങ്ങൾ കാര്യമായി ആമീൻ ചൊല്ലണം. അല്ലാഹു നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين يا الملك الجبار يا راج سيدا يا الله. പടച്ചറബ്ബേ നാം ചൊല്ലിയ ദിക്ർ സ്വലാത്തുകൾ എല്ലാം നീ കബൂൽ ചെയ്യണം അല്ലാഹ്. സ്വീകരിച്ച ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ അവിടുത്തെ ഭാര്യന്മാർ മക്കള് പേരമക്കൾ അവിടുത്തെ മാതാപിതാക്കൾ അവിടുത്തെ ജിദാദിങ്ങൾ അവിടുത്തെ അസ്ഹാബുൽ കിറാമിന്റെ ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. സർവ്വ അംബിയ മുർസലീങ്ങൾ മഹാന്മാർ മശായിഖന്മാർ ശൈഖുനാ ഗൗസുൽ അഅ്സം ഖദ്ദസല്ലാഹു തആല സിർറഹു ഞങ്ങളുടെ ഹദ്റത്തിലേക്കും അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു തആല സിർറഹു ഞങ്ങളുടെ ഹദ്റത്തിലേക്കും ഖാജ മുഈനുദ്ദീൻ ഇസ്തിൽ അജ്മീരി ഖദ്ദസല്ലാഹു തആല സിർറഹു ഞങ്ങളുടെ ഹദ്റത്തിലേക്കും അഹ്മദ് റളാ ഖാൻ ബറൽവി ഖദ്ദസല്ലാഹു തആല സിർറഹു ഞങ്ങളുടെ ഹദ്റത്തിലേക്കും
ഹദ്റത്തിലേക്കും മഹാനായ ശൈഖുനാ സയ്യിദ് വലിയുല്ലാഹിൽ മടഊരി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ ഹദ്റത്തിലേക്കും സർവ്വ മഹാന്മാർ മശായിഖന്മാർ ഉസ്താദന്മാരുടെ ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. കുടുംബത്തിൽ മരിച്ചുപോയ സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെ ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹുവേ. പ്രത്യേകിച്ച് പലസ്തീനിൽ മരിച്ചുപോയ ശുഹദാക്കളുടെ ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം പലസ്തീനിൽ സമാധാനം നൽകണമല്ല. പാവപ്പെട്ട മുഅ്മിനാത്തുകളെ നീ രക്ഷപ്പെടുത്തണമല്ല. ജൂതന്മാരെ നീ നശിപ്പിച്ച് കളയണമല്ല. നമ്മുടെ ഇന്ത്യ മണ്ണിൽ മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനവും ഇസ്സത്തും അന്തസ്സും അഭിമാനം നൽകണമല്ല, നിലനിർത്തണമല്ല. അല്ലാഹുവേ, ഇവിടെ വരുന്ന ഇലക്ഷനിൽ റബ്ബേ മുസ്ലിമീങ്ങൾക്ക് അനുയോജ്യമായ യോഗ്യമായ ഭരണം നൽകണമല്ല, കൊണ്ടുവരണമല്ല. അല്ലാഹുവേ, മഹാനായ ഖാജാ തങ്ങളെ ബറക്കത്തുകൊണ്ട് മുസ്ലിമീങ്ങളെ നീ രക്ഷപ്പെടുത്തണമല്ല, ഇസ്സത്തിലാക്കണമല്ല. ലോകത്ത് എവിടെയെല്ലാം മുസ്ലിമീങ്ങൾ പീഡനമേൽക്കുന്നുണ്ടോ റബ്ബേ, അവിടെയെല്ലാം നീ സന്തോഷം നൽകണമല്ല, അവർക്ക് നീ രക്ഷ നൽകണമല്ല. ശത്രുക്കളെ നീ നശിപ്പിച്ച് കളയണമല്ല. അവർക്കുള്ള സമ്പത്തും അവർക്കുള്ള ഐക്യങ്ങളെല്ലാം തകർത്ത് നീ അവരെ ഭിന്നിപ്പിലാക്കണമല്ലോ, നീ കലഹമാക്കണമല്ലോ, അവരെ നീ കലഹപ്പെടുത്തണമല്ലോ റബ്ബേ. നമ്മുടെ മനസ്സ് നന്നാക്കണമല്ല, നമ്മുടെ ഉള്ളു നന്നാക്കണമല്ല, കൽബ് നന്നാക്കണമല്ല, നമ്മുടെ മനസ്സ് നന്നാക്കണമല്ല. ഈമാൻ കൊണ്ട് തഖ്വ കൊണ്ട് നമ്മുടെ മനസ്സ് നിറക്കണമല്ല റബ്ബേ. നമുക്കുള്ള ജീവിതം നീ സന്തോഷകരമാക്കണം റഹ്മാനെ, ഇസ്സത്തിലാക്കണമല്ലോ, അന്തസ്സിലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ബന്ധുമിത്രാദികൾ, ഭാര്യമക്കൾ, കുടുംബക്കാർ, അയൽവാസികൾ, ജ്യേഷ്ഠനുജന്മാർ, സഹായിച്ചവർ, സഹകരിച്ചവർ, കൂടെ ദിക്റും സ്വലാത്തും ചൊല്ലുന്ന പാവപ്പെട്ട മുഅ്മിനാത്തുകളുടെ എല്ലാവിധ ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിയാതെയും ചെയ്തു വെച്ച എല്ലാ തിന്മകൾ നീ മാപ്പ് ചെയ്യണമല്ലോ, നീ റഹ്മത്ത് ചെയ്യണമല്ലോ, നീ ബറക്കത്ത് ചെയ്യണമല്ലോ. സലീമായ കൽബ് നൽകണമല്ലോ. നാമാക്കിയ മാതാപിതാക്കൾ, ഉസ്താദന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണമല്ലോ, സിഹത്ത് നൽകണമല്ലോ, അന്തസ്സ് നൽകണമല്ലോ, ഇസ്സത്ത് നൽകണമല്ലോ. ക്ഷീണങ്ങളെല്ലാം മാറ്റണമല്ലോ, രോഗങ്ങളെല്ലാം നീ മാറ്റണം റഹ്മാനെ, ശിഫ നൽകണമല്ലോ. അല്ലാഹുവേ, അവരുടെ പൊരുത്തത്തോടുകൂടെ മരണം വരേക്കും ജീവിച്ച് ഈമാനോടെ മരിക്കാൻ നമുക്ക് നീ ഭാഗ്യം നൽകണമല്ലോ. അല്ലാഹുവേ, പരിശുദ്ധ റമളാന് നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനാക്കണമല്ലോ, പരിശുദ്ധ ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്നവരാക്കണമല്ലോ. അല്ലാഹുവേ, ഹബീബായ തങ്ങളോടുള്ള ഹബ്ബ് നമുക്ക് നീ നിലനിർത്തണമല്ലോ, അവിടത്തോടുള്ള ഹബ്ബ് നമുക്ക് നീ ഏറ്റിത്തരണമല്ലോ. ധാരാളം സ്വലാത്തും സലാമും ചൊല്ലാനുള്ള തൗഫീഖ് നൽകണമല്ലോ. ജീവിതത്തിൽ പലതവണ മദീനയിലേക്ക് നമുക്ക് എത്താനുള്ള തൗഫീഖ് നൽകണമല്ലോ. പച്ചക്കുബ്ബ കണ്ണു നിറയെ നമുക്ക് കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിപ്പിച്ച് ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനുള്ള തൗഫീഖ് നൽകണമല്ലോ. നമ്മുടെ മരണം മദീനയിലാക്കണമല്ലോ. ഹബീബായ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഹയ്യും ഫീ ഖബറി, എൻ്റെ ഖബറിൽ ഹയാത്തുള്ളവനാണെന്ന് തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചതാണ്. ആ മദീനയുടെ മണ്ണിൽ നമുക്ക് പോയി കിടക്കാനുള്ള തൗഫീഖ് നൽകണമല്ലോ. ജീവിതത്തിൽ പലതവണ ഹജ്ജും ഉംറയും അവിടുത്തെ പൂമുഖവും കാണാൻ നമുക്ക് നീ ഭാഗ്യം നൽകണമല്ലോ. അല്ലാഹുവേ, സലീമായ കൽബ് നൽകണമല്ലോ. ജയിച്ച മനസ്സിന്റെ ഉടമകളാക്കണമല്ലോ. ആരോട് നമുക്ക് വെറുപ്പ് തരല്ലയല്ല, ഹസദ് തരല്ലയല്ല, കിബ്റ് തരല്ലയല്ല, ഫിത്തന ഉണ്ടാക്കുന്നവരാക്കല്ലയല്ല, ഗീബത്ത് നമീമത്ത് പറയുന്നവരാക്കല്ലയല്ല, കോപിച്ച് നടക്കുന്നവരാക്കല്ലയല്ല. ഞങ്ങളെല്ലാവരെയും നന്നാക്കണമല്ല. എല്ലാവിധ സർറിൽ നിന്ന്, എല്ലാവിധ ഹസദിൽ നിന്ന്, എല്ലാവിധ കണ്ണേറിൽ നിന്ന്, ഫിത്തനയിൽ നിന്ന്, ഫസാദിൽ നിന്നും, അക്രമങ്ങളിൽ നിന്ന്, ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടുത്തണമല്ല. എല്ലാ നിലക്കും ഞങ്ങൾക്ക് നീ കാവലേകണമല്ല. എല്ലാവിധ അപകട മരണങ്ങൾ, ദുരന്ത മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, കിരിമുറിക്കേണ്ട മരണങ്ങളെ തൊട്ട്
ഞങ്ങളെ ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനാത്തുകളെയും കാത്തുരക്ഷിക്കണം റഹ്മാനെ. മാരക രോഗങ്ങൾ നമുക്ക് ആർക്കും നീ തരല്ലേ അല്ലാ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് റബ്ബേ ശാരീരികമായും മാനസികവുമായും പൈശാചികവുമായി രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നീ ആജിലായ പൂർണ്ണമായ താമായ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണമല്ല. വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല വീട് നൽകണമല്ല. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല മക്കളെ നൽകണമല്ല. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണമല്ല. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് തീർക്കാനുള്ള സഹലായ വഴി നീ തുറന്നു കൊടുക്കണമല്ല. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ജോലി നൽകണമല്ല. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല മക്കളെ നൽകണമല്ല. തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ സ്വാലിഹത്തന്മാരിൽ പെടുത്തണമല്ല. അല്ലാഹുവേ, വിവാഹപ്രായമെത്തി എത്രയോ യുവാക്കളുണ്ട് റബ്ബേ. അനുയോജ്യ ഇണകളെ കൊടുത്ത് സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം കൊടുത്തനുഗ്രഹിക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെല്ലാവരെയും നീ നന്നാക്കണമല്ലോ. ഞങ്ങളെല്ലാവരെയും നന്നാക്കണമല്ല. നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തന്നു നിന്നിലേക്ക് അടുക്കാൻ നമുക്ക് നീ ഭാഗ്യം നൽകണമല്ല. അല്ലാഹുവേ, അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് ധാരാളം നിസ്കരിക്കാനും പൊട്ടിക്കരയാനും ഹബീബായ തങ്ങളെ കാണുവാനും നമുക്ക് നീ ഭാഗ്യം നൽകണമല്ല. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.